നമസ്കാരം. മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തിൻ്റെ മേയർ, കുട്ടി മേയർ അങ്ങ് ബാഴ്സലോണയിലേക്ക് പോയിരിക്കുകയാണ്. എം പി രാജേഷുമുണ്ട്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണല്ലോ. ഈ ബാഴ്സലോണ എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് 2009 നമ്മുടെ ശശി തരൂര് തിരുവനന്തപുരത്ത് പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്നു. അദ്ദേഹം ഇപ്പം 3 തവണയായിട്ട് തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തെയാണ് പ്രതിനിധീകരിച്ചിരിക്കുന്നത്. 2009 അദ്ദേഹം മത്സരിക്കാൻ വരുമ്പോൾ അദ്ദേഹം മലയാളിയല്ല, മലയാളം അറിയില്ല എന്ന് പറഞ്ഞ് എതിർകക്ഷികളൊക്കെ ഇദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടിരുന്നത് അത്തരത്തിലായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പാണ്ഡിത്യത്തിൻ്റെയും വിശ്വപൗരത്വത്തിൻ്റെയും അടുക്കൽ ഈ രാഷ്ട്രീയക്കാരെത്തില്ല. അതുകൊണ്ട് കരുതയ്ക്കാനുള്ള എല്ലാ വഴികളും നോക്കി. അദ്ദേഹം തിരുവനന്തപുരത്തിന് നൽകിയ ഒരു വാഗ്ദാനമായിരുന്നു തിരുവനന്തപുരം ബാഴ്സലോണയാക്കി മാറ്റുമെന്ന്, ഇരട്ട നഗരം എന്നുള്ള ഒരു പദ്ധതിയൊക്കെ ഇട്ടു. അന്ന് തിരുവനന്തപുരത്തിൻ്റെ മേയർ അഡ്വക്കേറ്റ് ചന്ദ്രികയാണ്. അങ്ങനെ ബാഴ്സലോണ പറയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ മുതൽ ഈ മേയർ ആയിട്ടുള്ള ഒരു വലിയ ശീതസമരം തന്നെയായി. ശശി തരൂര് വിജയിച്ചു. പിന്നീട് ബാഴ്സലോണയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ശശി തരൂര് ലോകം കണ്ടിട്ടുള്ള ആളാണല്ലോ. ഇരട്ട നഗരമൊക്കെ തിരുവനന്തപുരത്ത് എങ്ങനെ ഉണ്ടാകും എന്നൊക്കെ ചോദിക്കുമ്പോൾ വളരെ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്നവരൊക്കെ പറഞ്ഞു തുടങ്ങിയത് നേരെയുവേ നമ്മുടെ ഈ മഴ പെയ്യുമ്പോൾ മുട്ടറ്റം വെള്ളമാകുന്ന തിരുവനന്തപുരം നഗരത്തെ അതിൽ നിന്നൊന്ന് മോചിപ്പിക്കുക, കാർമേഘം കണ്ടു തുടങ്ങുമ്പോൾ വസ്ത്രങ്ങളെല്ലാം ചരച്ച് കയറ്റി പോകേണ്ട സ്ഥിതിയാണ്. ഈ സമീപകാലത്തായിട്ട് വളരെ കൂടുതലാണ്, എല്ലാ വഴികളും അടച്ചിരിക്കുകയാണ്. ഓപ്പറേഷൻ അനന്ത എന്നൊക്കെ പറഞ്ഞുള്ളത് പാതി വഴിയിലും കിടക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള അവസരത്തിലാണ് എന്താണ് നമ്മുടെ മേയർ ആര്യ രാജേന്ദ്രന് ബാഴ്സലോണയിലാണ് പോയിരിക്കുന്നത്. അവിടെ സ്മാർട്ട് സിറ്റി എക്സ്പോ വേൾഡ് കോൺഗ്രസ് നടക്കുന്നുണ്ട്. നഗരവികസനത്തെക്കുറിച്ചുള്ള ചർച്ചകളും ഒക്കെയാണ് അവിടെ നടക്കുന്നത്. അതിവേഗം നഗരവൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. അത് നമ്മുടെ കാരണഭൂതനും അത് പറയുന്നുണ്ടല്ലോ. തിരുവനന്തപുരം നഗരത്തിൽ ഫലപ്രദമായ രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാനും പുതിയ കാലത്തിനനുസൃതമായി നഗരവികസനം ആസൂത്രണം ചെയ്യാനും ഇവിടുത്തെ ചർച്ചകൾ എക്സ്പോയും ഗുണകരമാകുമെന്നാണ് കരുതുന്നതെന്ന് നമ്മുടെ മേയർ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. മന്ത്രി എം വി രാജേഷും ഈ സ്മാർട്ട് സിറ്റി എക്സ്പോ വേൾഡ് കോൺഗ്രസിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്കാണ് കൊച്ചിയുടെ സുസ്ഥിര നഗരവികസന പദ്ധതികൾക്ക് ജർമ്മൻ സർക്കാരിൻ്റെ പിന്തുണ എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കൊച്ചി സന്ദർശിച്ച ജർമ്മൻ ഫെഡറൽ മിനിസ്ട്രി ഫോർ എക്കണോമിക് കോഓപ്പറേഷൻ ആൻഡ് ഡെവലപ്മെൻറ്റിൽ നേതൃത്വത്തിലുള്ള ഔദ്യോഗിക പ്രതിനിധി സംഘവുമായ മേയർ അഡ്വക്കേറ്റ് അനിൽകുമാറിൻ്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലാണ് കൊച്ചി നഗരത്തിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് ജർമ്മൻ സർക്കാരിൻ്റെ പൂർണ്ണ പിന്തുണ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ജർമ്മൻകാരും ബാഴ്സലോണയൊക്കെ കൊണ്ട് കേരളത്തെ അതിസുന്ദരമാക്കും, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിനെയും എറണാകുളത്തിനെയും. ഈ മേയർക്ക് ബാഴ്സലോണയിലും പോകണ്ട, എങ്ങും പോകണ്ട, ഇവിടുത്തെ സാധാരണ ജനങ്ങളുമായിട്ട് അല്പം സംസാരിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ വെള്ളക്കെട്ട് എങ്ങനെ മാറ്റാം എന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് അല്ലെങ്കിൽ അത് പരിഹരിക്കാനായിട്ട് സാധിക്കും. അത് കഴിയാതെയാണ്. കാരണം ഇതിനൊക്കെ തന്നെ നമ്മുടെ മേയർ ബാഴ്സലോണയിലേക്ക് പോയിരിക്കുന്നത് കൊണ്ട് ഇതൊക്കെ പിന്നിൽ നിന്ന് നിയന്ത്രിക്കാൻ വേറെ കുറച്ച് പേരുണ്ടല്ലോ. അതാണല്ലോ പിൻസീറ്റ് ഡ്രൈവിംഗ് അവിടെ നടക്കുന്നുമുണ്ട്, മേയറുടെ ഭരണത്തിനകത്ത് നടക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ബാഴ്സലോണയിലൊക്കെ പോയിട്ട് വരട്ടത്, അപ്പോൾ തിരുവനന്തപുരം നഗരം സുന്ദരമാകുമോ അതിസുന്ദരമാകുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനിയും വലിയ ശുചിത്വ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശുചിത്വ നഗരങ്ങളിൽ ഒന്നായിട്ട് മാറുമോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി അവിടെ പോയിട്ട് ഈ ബാഴ്സലോണയെ എങ്ങാനും തിരുവനന്തപുരമാക്കാതിരുന്നാൽ മതി. ഇവിടുത്തെ ഗുണവിശേഷങ്ങളൊക്കെ പറഞ്ഞു കേട്ട് കഴിയുമ്പോഴേ അവിടുത്തുകാർക്ക് ഒന്നും തിരുവനന്തപുരമാണ് അതിൽ സുന്ദരമെന്ന്. അങ്ങനെ ബാഴ്സലോണയെ തിരുവനന്തപുരമാക്കാൻ വേണ്ടിയാണോ മേയർ അങ്ങോട്ടേക്ക് പോയതെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.